Hi everyone, welcome to Deeba's Vlogs. In the Chiambo, another trending itla melange coffee. Valare tasty itla coffee. Sadarna European coffee is valare strong itla coffee. The valare mild itla allavar kamishtapad under coffee. Upon namaka, this melange coffee engine and daka noka. Upon Ivadanyana, rand a cup. പാല് ഒരു സോസ്പാനിൽ ബോയിൽ ചെയ്യാൻ വെച്ചിട്ട് ബോയിൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് പേർക്കുള്ള അളവാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ രണ്ട് കപ്പ് പാല്, ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ 240 ml കപ്പ്, രണ്ട് കപ്പ് പാല് ബോയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു ഗ്ലാസ്സിൽ, ഒരു ചെറിയ ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ 2 teaspoon ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇടുക. 2 teaspoon കേട്ടോ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇടേണ്ടത്. അതിനുശേഷം നമ്മളതിൽ ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം, ഇതിലേക്ക് അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളിവിടെ മാറ്റിവെക്കാം. ഇനി നമ്മൾ ഇതുപോലത്തെ ഒരു കപ്പിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ നമ്മൾ ആ പാല് ഒഴിച്ചു കൊടുക്കാം, ചൂടുപാൽ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു ഹാൻഡ് ബ്ലെൻഡറുണ്ട്, അല്ലെങ്കിൽ ഹാൻഡ് വിസ്കോ അല്ലെങ്കിൽ സ്പൂണായാലും കുഴപ്പമില്ല. നമ്മൾ 5 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ ബീറ്റ് ചെയ്യാം. ഇങ്ങനത്തെ ഹാൻഡ് വിസ്കോ, ഇലക്ട്രിക് ഹാൻഡ് വിസ് ബ്ലെൻഡർ വേണമെന്നില്ല. സാധാരണ ഹാൻഡ് വിസ്കോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടായാലും കുഴപ്പമില്ല. 5 മിനിറ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ബീറ്റ് ചെയ്യാം. നന്നായിട്ട് 5 മിനിറ്റ് നമ്മൾ ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ഫോം വന്നിട്ടുണ്ടാവും. നമ്മൾ അതൊരു സ്പൂൺ കൊണ്ട് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ ഞാൻ ആ പാലിൻ്റെ മീതെ നിന്ന് ഇങ്ങനെ വന്നിട്ടുള്ള ആ പതം എടുത്ത് മാറ്റി ഇങ്ങനെ ഒരു പാത്രത്തിലാക്കി വയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക് കോഫി സെർവ് ചെയ്യാനായിട്ട് എങ്ങനെ അറേഞ്ച് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഇനി നമ്മൾ സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിൽ ഹണി ആദ്യം ഒഴിച്ചു കൊടുക്കുക. 2 teaspoon ഹണി ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ മെല്ലെ ഈ നമ്മൾ ഗ്ലാസ് ചെറുതായി ഒന്ന് ചരിച്ച് പിടിച്ച് ഹണി ആയിട്ട് മിക്സ് ആവാതെ നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാല് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഈ മാറ്റി വെച്ചിരിക്കുന്ന പതയുണ്ടോ, പാലിൻ്റെ പതയുണ്ടല്ലോ, അത് മെല്ലെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇട്ട് കൊടുക്കാം, മുഴുവനും ഇപ്പോൾ ഇട്ട് കൊടുക്കണ്ട. കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം 2 ഗ്ലാസ്സിലും നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇങ്ങനെ ഉണ്ടാവും. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കോഫി ഉണ്ടല്ലോ, കോഫി എടുത്തിട്ട് ഈ ഗ്ലാസിൻ്റെ സൈഡിൽ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് മെല്ലെ ആ പതയായിട്ട് മിക്സ് ആവാതെ അതിൻ്റെ സൈഡിൽ കൂടെ ഉണ്ടോ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതാ ഇങ്ങനെ ഒരു നമുക്കിഷ്ടമുള്ളത്ര ഒഴിച്ചു കൊടുക്കുക കേട്ടോ. താഴെ ഒരു ആ പതയുടെ താഴെ ആ ഫോമിൻ്റെ താഴെ ഒരു ലെയർ വരുന്നുണ്ടോ, അതുപോലെ വരണി. നമ്മൾ വീണ്ടും കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഫോം ഇട്ട് കൊടുക്കാം. ഇപ്പം അത് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. നാല് ലെയറായിട്ട് വരും കേട്ടോ, ഹണി, മിൽക്ക്, കോഫി. ഇനി നമ്മൾ ഇത് സെർവ് ചെയ്യാനായിട്ട്, സെർവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. മെല്ലെ
നമ്മളിതിങ്ങനെ സ്പൂൺ കൊണ്ട് സ്റ്റിർ ചെയ്ത് ഇളക്കി എല്ലാം മിക്സ് ചെയ്ത് അടിയിലുള്ള ഹണിയും മിക്സ് ചെയ്തിട്ടാണ് എടുക്കേണ്ടത് അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കി കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും അങ്ങനെയാണ് നമ്മൾ സെർവ് ചെയ്ത് കഴിയുമ്പോൾ കഴിക്കേണ്ടത് അപ്പോൾ നമ്മുടെ മെലാഞ്ച് കോഫി റെഡി ആയി കഴിഞ്ഞു നമ്മൾ സെർവ് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കേണ്ടത് അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോഫിയാണ് എല്ലാവരും ഫീഡ്ബാക്ക് എഴുതി അറിയിക്കണം ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ സോ അടുത്ത റെസിപ്പിയുമായിട്ട് വരുന്നവരെ ബൈ ബൈ